അതാ വിളിച്ചു. രാവിലെ തന്നെ ദേഷ്യത്തിലാണല്ലോ വിളി. ആരാ എന്താ കുറ്റം ചെയ്തത്? ആവോ എല്ലാ കുറ്റങ്ങളും വജ്രായുധം പോലെ എന്റെ നിരക്കാണല്ലോ വരണത്. എവിടെ നോക്കിയാലും എന്ത് കാര്യത്തിന് ഞാൻ വേണം. എത്തിപ്പോയി, എത്തി എത്തി. എന്താ ഓപ്പ ചെയ്ത് അക്കൗണ്ട്സ് ഫയൽ? അയ്യോ അതല്ല, അയ്യോ മറന്നു മറന്നു. വിളി കേട്ട് പരിഭ്രമിച്ച് ഓടി വരുന്നതിനിടയില് ഇടാൻ മറന്നു. ഞാൻ പാൻറ് ഇട്ടിട്ട് വരാം. ഇവിടെ തരിയാ ഒരു മറവി പറ്റിപ്പോയി സൗദരെ. ഇന്ന് ഇന്നലെ ഒന്നും തുടങ്ങിയതല്ലല്ലോ ഈ മറവി. ആട്ടെ, രമയുടെ കാര്യം ഞാൻ ഓപ്പയോട് പറഞ്ഞു. ആ സംഗീത കോളേജിന്റെ കാര്യം പണം തന്നെ ഏൽപ്പിച്ചല്ലേ, പിന്നെന്താ ഒരു കമ്പ്യൂട്ടർ? അദ്ദേഹം മാനേജർ അടിയോടിയുടെ അടുത്ത് ഏൽപ്പിച്ചിരുന്നാണല്ലോ. ഓപ്പയോട് പറഞ്ഞാൽ ഓപ്പയല്ലേ കാര്യം ചെയ്യേണ്ടത്, അല്ലാതെ അടിയോടിയാണോ? എവിടെയാണ് അടിയോടി ചതിച്ചോ അതോ ചതിയോടി അടിച്ചോ? ചോദിച്ചിട്ട് എന്നെ കാര്യം. അടിയോടി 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 ബെസ്റ്റ്. കിഴക്കും പടിഞ്ഞാറും ഒന്നിക്കുന്ന വേഷം. പണ്ട് കാലത്ത് പള്ളിക്കൂടം മുൻഷിമാരിങ്ങനെ ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കോട്ടില്ലേ, കോട്ടിന്റെയും ജീലയുടെയും കാര്യം പറയാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ അത് വരവിന്റെ സ്പീഡ് കണ്ടപ്പോഴേ മനസ്സിലായി. എന്താ കാര്യം? മാനേജറെ കാണാത്തോണ്ട് സുഭദ്ര അവിടെ കിടന്ന് ചാടുന്നു. ആ ചാട്ടമൊക്കെ എന്നും ഇവിടെ പതിവുള്ളതല്ലേ. അവരുടെ സംഗീതത്തിനുള്ള ആന്റിബയോട്ടിക്സ് അത്, മുടങ്ങാതെ 4 നേരം ചാടണം. രോഗം കലശലല്ലേ. ഇതൊക്കെ നേരിട്ട് പറയാൻ പാടില്ലായിരുന്നു, വയറ്റിപ്പഴപ്പായി പോയി. അത് ഇങ്ങോട്ട് എടുത്തേ. എന്താ അതങ്ങോട്ട് എടുത്തിടുക. ഒരു കാര്യം പറഞ്ഞ കൃത്യമായിട്ട് ചെയ്യുകയില്ല. ചെയ്തോണ്ടിരിക്കല്ലേ ഇപ്പൊ ഇതിലെനിക്ക് കിട്ടിയതേ ഉള്ളൂ. കളിയൊക്കെ അവിടെ, കാര്യം ഇവിടെ. ഇത് സംഗീത കുടുംബം, സംതൃപ്ത കുടുംബം. എന്നിട്ടാണോ രമയ്ക്ക് സംഗീത കോളേജിൽ അഡ്മിഷൻ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് മറ്റെന്തിനോ മേടിച്ചു കൊടുത്ത്? ഏത് രമ? ഏത് രമയൊന്നും രമ അറിയില്ലേ, സുധാകരന്റെ രമ. ഓ ആ രമ. ആമാ 10-25 എണ്ണം തലങ്ങും വിലങ്ങും ഇവിടെ കൂടെ തുള്ളിക്കൊണ്ട് നടക്കുമ്പോ ഏതാ രമ, ഏതാ രമ്യ, ഏതാ പുഷ്പ എന്നൊക്കെ എങ്ങനെ അറിയാനാ? അല്ലെങ്കിലും തനിക്ക് ഒന്നെന്ന് പറഞ്ഞ 4 ചോദിച്ചേ അതല്ല. രമയ്ക്ക് എന്തിനാ മറ്റെന്തിനോ അഡ്മിഷൻ മേടിച്ചു കൊടുത്ത്? മറ്റെന്തിനോ അല്ല, കമ്പ്യൂട്ടർ സ്റ്റഡീസ്, മോസ്റ്റ് അഡ്വാൻസ്ഡ് ആപ്ലിക്കേഷൻ. അതിനാ സുഭദ്ര അവിടെ കിടന്ന് ചാടുന്നു. ഓ കമ്പ്യൂട്ടറിലെ ചാട്ടോ അമ്മയ്ക്ക് അറിയോ? ഓപ്പേ സുഭദ്ര അമ്മ അത് ഇതൊക്കെ പറയും. അക്യൂട്ട് മ്യൂസിക്കൽ സിൻഡ്രോം എന്ന് പറയുന്ന അസുഖം അവർക്ക്. എവിടെ നോക്കിയാലും സംഗീതം. കുട്ടികളുടെ ഭാവിയല്ലേ നമ്മൾ നോക്കേണ്ടത്. ആ കുട്ടിക്ക് അതാ ഇഷ്ടം. ഒരാളെങ്കിലും ഇവിടെ താട്ടത്തിനും പാട്ടിന്നും ഒന്ന് രക്ഷപ്പെടുത്തെന്ന് വിചാരിച്ചപ്പോ അത് താനാണോ നിശ്ചയിക്കുന്നത്? ഞാനല്ല നിശ്ചയിച്ചത്, ആ പെണ്ണിന്റെ അച്ഛനും അമ്മയും തന്നെയാ. ഒരു കാര്യം ഞാൻ പറയാം, സൂക്ഷിച്ചില്ലെങ്കിൽ സുഭദ്രാമ്മയുടെ പാട്ടിനനുസരിച്ച് നമ്മൾ ഈ വലിയ ബംഗ്ലാവിനകത്ത് കിടന്ന് തുള്ളേണ്ടി വരും. കേട്ടോ ഓപ്പ? എന്തോ അയ്യോ എടോ വക്കീലെ, ഞാൻ പറയുന്നു കേക്കണോ? എന്തോ പോയി എന്തോ ഇവരെവിടെ പോയി? എടോ വൈദീനെ, എന്തോ എടോ കത്തിക്കുത്ത് കേസിന് സാക്ഷി മുങ്ങിന്ന്. കടലിലെ പുഴയിലോ, കടലിലാണ് വിഷമിക്കേണ്ട, 3-ാം ദിവസം കരയ്ക്കെടുത്തോളും. അതും മുങ്ങിയതിന്റെ 30 അടി അപ്പുറത്ത് പുഴയിലാണെങ്കിൽ. അതല്ല കാണാനില്ലെന്ന്, ഇന്നാണ് വിസ്താരം മൊയ്തീനെ, ഇന്നാണ് വിസ്താരം. അതൊരു പ്രശ്നമാകണ്ടേ. പ്രതിയുടെ അമ്മായിപ്പം മരിച്ചു എന്ന് പറഞ്ഞു വക്കീൽ സാർ കേസ് ഒരാഴ്ചക്ക് നീട്ടിവെക്കി. ഇതിനിടയിൽ സാക്ഷിയെ തപ്പിയെടുത്തോണ്ട് വന്ന കാര്യം ഞാൻ ഏറ്റു. ഈ ദുനിയാവിൽ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കൊണ്ടുവരാം. അതിന് അവന്റെ അമ്മായി ഇപ്പൊ മരിച്ചിട്ടില്ലല്ലോ. ആര് പറഞ്ഞു മരിച്ചിട്ടില്ലെന്ന്? മരിച്ചു, മരിച്ചിട്ട് 5-6 കൊല്ലങ്ങളായി. താനിങ്ങനെ എല്ലാരിടത്തും ഇന്ന് റോസ് സുസാരം നടത്തിയല്ലേ, ചാർലി ഇടാന്ന് ആരും പറഞ്ഞിരുത്തില്ല. അതിന് ഞാൻ എന്താ ചെയ്യണ്ടേ? എടോ അടുത്ത ബന്ധുവാണെന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കണം. സാറ് പറഞ്ഞത് അതിന്റെ ശരി, ഞാനൊന്ന് നോക്കട്ടെ. ഇത്തവണ മൊയ്തീനെ കിട്ടിയിരിക്കും. നമസ്കാരം. ഈ ചാർലി എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ വരാറുണ്ടോ? നിങ്ങൾ എവിടുന്നാ? ഞാൻ കുറച്ച് ദൂരെന്നാ. ചാർലിയുടെ ആരാ? ആ ഒരു ബന്ധുവാ. ബന്ധു സ്വന്തത്തിലുള്ള ബന്ധു, ബന്ധത്തിലുള്ള ബന്ധു, ക്ലോസ് ബന്ധുവാ. നിന്നെയാണ് ഞങ്ങൾ തെരഞ്ഞു നടക്കുന്നത്. എടുക്കടാ കാശ്, കുറെ കാലായാലും നീ മായം തിരിഞ്ഞു നടക്കുന്നു. എന്റെ പൊന്നു ചേട്ടാ, ഞാൻ കാശ് കൊണ്ടുവന്നതല്ല, അവൻ എവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാ. കള്ളം പറഞ്ഞടാ, നിനക്കറിയടാ ചാർലി എവിടെയാണെന്ന്. അതാ വലത്തോട്ടുള്ള വഴി പോ സാറേ. രാജഗോപാലൻ ഡോക്ടർ ആശുപത്രി അതാ. അല്ല സാറ് നിന്നെ ബുദ്ധിമുട്ടുന്ന, ഞാൻ കൊണ്ടുപോയിക്കളാലോ. ഇടത്തോട്ട്, അല്ല വലത്തോട്ട്, വലത്തോട്ട്. കൊറേ നേരമായല്ലോ ഇടത്തും വലത്തും പറയാൻ തുടങ്ങിട്ട്. സാറ് ഇടത്തോട്ട്. നീ എന്നെ കളിപ്പിക്കുക, എനിക്കറിയാം ആശുപത്രി ഇവിടെ. ഈ ഹോസ്പിറ്റലിൽ തന്നെ വേണോ? ഇറങ്ങിയോ. ഓ
ഇതിനെ ഞങ്ങള് തരികടാന്ന് പറയണേ. ഇപ്പൊ ഓടിയില്ലേ? വായടക്കട പന്നി. ഞാനവിടെ നിർത്തി വരാനാണ് അമ്മിഞ്ഞ. ഓ അല്ല, നിന് തേരില്ലെങ്കിൽ അമ്മിഞ്ഞ കുമിഞ്ഞുകൂടി കിടക്കല്ലേ. ഓർഫൻ അവിടെ നോക്കി കുടിച്ചോ. തടിയനോ? അടിച്ചതിന്റെ മുഖത്തിന് ഷേപ്പേ മാറ്റിക്കളേ. എന്താ ഇവിടെ ബഹളം? ഏതായി ചെക്കൻ പണയപ്പെണ്ണം ഇവനെ കൊണ്ടുവന്ന ചാനൽ വരുമെന്ന് പറഞ്ഞില്ലേ? എന്റെ ചാനൽ എന്നാലും തടിയന്റെ മോന്റെ മൊത്തം ഷേപ്പ് മാറ്റുന്ന പറഞ്ഞു വിട്ടേക്ക്. വേണ്ട മോനെ ദിനേശ, കളി എന്റെ അടുത്ത് വേണ്ട. എന്റെ പൊന്ന ആർക്കെ പറഞ്ഞു വിടുന്നില്ല? പണ്ടാ പറഞ്ഞു വിടുന്നില്ല. അവിടെ കിട്ടവൻ ഓണ തിരക്ക അല്ലെ. ചെത്തി ഉപ്പിലിട്ടുള്ള ഞാൻ അവിടെ പാരായാലോ. ഈ മനുഷ്യൻ എന്താ ഒട്ടായോ പോഴിക്ക് അന്നേക്ക് മൂത്രൊഴിയും കൊണ്ട് സമയം. പ്രിയമുള്ളവരെ, മുരുക്കുന്തറ ജനകീയ വായനശാലയുടെ ചുമക്ക് എന്തെങ്കിലും ഒരു മരുന്ന് ഇവിടെ മിമിക്രണ്ടാക്കാൻ നിൽക്കുമ്പോഴാണോ തനിക്ക് ചുമക്ക് മരുന്ന് ഉണ്ടാക്കാൻ? ഗാനസന്ധ്യക്ക് ശേഷം ഡോക്ടർ ക്രിസ്റ്റി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഡോക്ടർ ക്രിസ്റ്റി ജോപ്പന്റെ മിമിക്സ് കാരിക്കേച്ചർ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത, ഡോക്ടർ ക്രിസ്റ്റി ജോപ്പന്റെ മിമിക്സ് കാരിക്കേച്ചർ പൂവാതിരുന്ന് കാണുന്നവർക്ക് അടുത്ത ഒരു മാസം നിങ്ങളുടെ ചികിത്സ ക്ലിനിക്കിൽ ഫ്രീ ആയിരിക്കും. ഇത് മറ്റവന്റെ ആൾക്കാർ കോട്ടയം നസറിന്റെ മിമിക്രിയിൽ അവൻ എന്നെ മാത്രമല്ലേ പേടിയുള്ളൂ, അതുകൊണ്ട് കാശ് കൊടുത്ത് ആളെ ഇറക്കിയിട്ട് എന്നെ കൂവിത്തോപ്പിക്കാനുള്ള പരിപാടിയാ. പക്ഷെ ഞാൻ തോക്കില്ല ഡോക്ടറെ. ജനവികാരത്തെ പൈസ കൊണ്ട് അളക്കല്ലേ? പ്രിയമുള്ളവരെ, ഗാനസന്ധ്യ ആരംഭിക്കുന്നു. സൈലന്റ് ആയല്ലോ. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡോക്ടർ ക്രിസ്റ്റി ജോപ്പൻ ക്ലിനിക് മുരിക്കുന്തറ. ദയവ് ചെയ്ത് ആരും കൂവരുത്. ഇത് സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ള പോലെ ജയനല്ല, ഇത് ന്യൂ ജനറേഷൻ ജയനാണ്. തട്ടത്തും മറയത്തെന്ന ചിത്രത്തിലെ നിവിൻ പോലെ അവതരിപ്പിച്ച കഥാപാത്രമായി ശ്രീ ജയൻ വരുന്നു. ഇങ്ങനെ കിടന്ന് കൂവിട്ട് തൊണ്ടടച്ച് ക്ലിനിക്കിലോട്ട് വന്ന് ഞാൻ മരുന്ന് തരത്തില്ല കേട്ടോ. ഒന്നും മിണ്ടാതിരിക്കും. കോളേജിന്റെ വരാന്തയിലൂടെ ശാന്തയുടെ കൈ പിടിച്ച് ഞാൻ നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം വടക്ക് കാറ്റുണ്ട്. അതിന്റെ പാന്റിന്റെ ബെൽസിലും ഹെലികോപ്റ്ററിന്റെ ചിറകിലും തട്ടിപ്പറന്നു. ഉള തട്ടുവിട്ട് വരുന്നത് കണ്ടാൽ എന്റെ സറേ അലവലാതി ഷാജി പോലും തട്ടിപ്പോകും. എല്ലാവരും മരിച്ച ഇരിക്കു സാറേ. എന്തിനാ ഡോക്ടറെ കരയുന്നേ? അവര് കയ്യടിക്കല്ലേ? ഇതിനുമുമ്പ് അവര് കൈയടിച്ചപ്പോഴൊക്കെ കൈയുടെ ഇടയിൽ എന്റെ തലയുണ്ടായിരുന്നു. ആദ്യമായിട്ട് അവരിങ്ങനെ ആത്മാർത്ഥമായിട്ട് കൈയടിക്കുന്നത്. ഞാൻ എന്തൊരു സംഭവല്ലേ. അടുത്തായിട്ട് ഭഗത് കാണിച്ചു. ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയില്ലോ.
ഇരുപത് കൊല്ലം മുമ്പ് നാട് വിട്ടു പോയാളാ എന്റെ ഏട്ടൻ. ഒരു 40 വയസ്സെങ്കിലും പ്രായം കാണും, പിന്നെ വിട്. നീ ആരാടാ തന്നെ? ആരാ എന്താണെന്നൊന്നും മനസ്സിലായില്ല. അവിടെ വിളമ്പല് തുടങ്ങി വന്നേ. അളിയോ ആരാ? അത് കൊള്ളാം, ഈ വീട്ടിൽ ആദ്യമായിട്ടാ ഞാനാരാന്ന് ചോദിക്കുന്നത്. സത്യ, ഇത് നിന്റെ അനിയത്തി അളീനു. നിനക്ക് സുഖമാണോ? അവൾക്ക് പ്രത്യേകിച്ച് സൂക്കറൊന്നുമില്ല. അളീന് പ്രത്യേകിച്ച് വല്ല സൂക്കറും ഉണ്ടോ? അല്ലെ, പെട്ടെന്ന് ഇങ്ങനെ കയറി വരാനേ. പെട്ടെന്നൊന്നും അല്ലല്ലോ, 20 കൊല്ലം കഴിഞ്ഞല്ലേ വന്നത്. ഇവനാള് അളീനായിരിക്കോ? ആദ്യ ഒരു തെളിവെടുപ്പ് നടത്തണം. കണ്ണി കണ്ടവർ നിങ്ങളെ സ്വത്ത് അനുഭവിക്കണമെന്ന് വെച്ചാ ഞാനീ പറയുന്നത്. അതിനിപ്പോ എന്ത് ചെയ്യാനാ? എടി, നിന്റെ ഈ ചേട്ടന്റെ വല്ല പാണ്ടോ മറുകോ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ട? മുട്ടന്റെ മുകളിലായിട്ട് ഒരു വെട്ടുപാട് കാണും. അത് നിനക്ക് എങ്ങനെ അറിയാം? അത് കുഞ്ഞിലേ കളിക്കുമ്പോ ഞാനല്ലേ വെട്ടിയത്. അത് നന്നായി, വെരി ഗുഡ്. എന്നെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായല്ലോ. ആ പാട് ഇപ്പൊ അവിടെ ഉണ്ടാവോ? പിന്നെ അതങ്ങനെ മാഞ്ഞു പോണ അടയാളൊന്നുമല്ല, അത്ര ആഞ്ഞോ ഞാൻ വെട്ടിയത്. എങ്കിലാ പാട് ഞാൻ കണ്ടുപിടിക്കും. അളിയന് ബോംബെയിൽ എന്തായിരുന്നു പണി? കുറച്ചു കാലം മഹാരാഷ്ട്ര ഗവർണറായിരുന്നു. ശമ്പളം കുറവായതുകൊണ്ട് ഒരു തുണി കമ്പനിയിൽ വാച്ച്മാൻ ആയിട്ട് കേറി. അളിയൻ അസലായിട്ട് ആക്കുന്ന കൂട്ടത്തിലാണല്ലോ, എനിക്ക് വിരോധമില്ല കേട്ടോ. അളിയനും അളിയനാവുമ്പോ അടുത്തിരുന്ന് സംസാരിക്കുന്നത് ശരി. ബോംബെയിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാ? തണുപ്പ ചൂട? ഇവിടെ ഇപ്പൊ ഭയങ്കര തണുപ്പാ, പൊതുക്കാണ്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. അങ്ങനെ പറയരുത്, ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു? എന്തെങ്കിലും കാണിച്ചോ, എനിക്കൊന്ന് കണ്ടാവതി. അയ്യേ, ഇയാൾ ഇത്രക്ക് ബോറനാണോ? ദേ, ഇയാളെന്റെ പെങ്ങടെ കെട്ടിയവനായി പോയി. അല്ലെങ്കിൽ താനി കാണിച്ച തോന്നിയവാസം തന്നെ മുഖത്തടി തരണ്ടതാ. ബോംബെയില് കുറെ കണ്ടിട്ടുള്ളത് പോലെ മനസ്സിലായി. ഞാൻ മുമ്പുള്ള സംഗതി അവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടിട്ടാ പോണോ? ഇങ്ങനെയുണ്ടോ അളിയന്മാര്? നന്ദിനി ഇങ്ങോട്ട് വന്നേ. എത്രയും പെട്ടെന്ന് നിന്റെ കെട്ടിയോനെ വിളിച്ചോണ്ട് പൊക്കോണം. എന്താ സത്യടാ? അയാൾക്ക് അതൊന്നും പുറത്തു പറയാൻ കൊള്ളൂല. മനുഷ്യൻ എങ്ങനെ ഇവിടെ മനസ്സമ്മാനത്തോടെ ഉറങ്ങാൻ പറ്റും? ഇക്കണ്ട കാലം അന്യനാട്ടിൽ കിടന്നെങ്കിലും ഒരു ചീത്തപ്പേര് ഞാൻ കേപ്പിച്ചിട്ടില്ല. സംഗതി കാണണം പോലും, സംഗതി വൃത്തിയാട്ടവനാ. മുട്ടുവരെ പൊക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിലും നിങ്ങളെ കൊണ്ട് അത്രക്കേ പറ്റൂ. ഒരടയാളം പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത മനുഷ്യൻ. നീ നോക്കിക്കോടി, അടുത്ത തവണ ഞാൻ പൊക്കും. എന്താ കാരണവരെ? ശരി, യൂറിയ ഫാക്ടം ഫോഴ്സ് പൊട്ടാഷ്യം. പ്രിയപ്പെട്ട ആരാധന കുസുമമേ, കാരണവരെന്ന് ഞാൻ കഴിഞ്ഞ കുറെ നാളുകളായി നിന്നോടുള്ള പ്രണയ പാരവേശ്യത്തിലാണ്. ഈ മഴ പെയ്യുന്നതിനോട് കൂടി ഉഴുത് നല്ല വിത്തിറക്കലുണ്ടല്ലോ. എനിക്ക് മാത്രമല്ല, കൃഷി ഓഫീസർക്കും എന്റെ ഗുണമുണ്ടാവേ. അപ്പൊ ഞാനങ്ങോട്ട് പ്രതീക്ഷിക്കും. എന്നെ നിരാശപ്പെടുത്തരുത്. കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മദ്യം വിഷമാണ്. മദ്യപാനം കർത്താവ് തമ്പുരാനാണ്, നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല.
ആരെങ്കിലും കാണുന്ന കൈവിടാൻ ആണട്ര ആയിരം ആള് കണ്ടോ നടക്കടങ്ങടെ ഞാൻ പിടിച്ചു കൊണ്ടോണ്ട ഗതിയാറായില്ലോ. അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ, മദ്യപാനിയായ ഭർത്താവ് ഭാര്യയ്ക്ക് പുരുഷാണ്, മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് പുരുഷാണ്, മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ്. ഇരിക്കും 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 ഇരിക്കും. അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ്. ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും. പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറും. അച്ഛന് പണ്ട് കൽപ്പനയായിരുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല, അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും. എന്തായാലും ഞാൻ അവിടെ ഒറ്റയ്ക്കായിരിക്കില്ല. മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു. പാപ്പച്ചൻ കേൾക്കുന്നുണ്ടോ? അച്ഛനെന്തിനാ എന്റെ അടുത്ത് മാത്രം പറയണേ? അച്ഛൻ പറഞ്ഞ കേട്ടോ, ഇടവകയിൽ ഞാൻ മാത്രം കൂടിയുള്ളൂന്ന്. മിണ്ടാതിരിക്കണ, അവിടെ വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട, അച്ഛൻ പറഞ്ഞ. ശ്രദ്ധിക്കൂ, ഈ കള്ളിമുൾച്ചെടിയിൽ നമ്മൾ ഇതേവരെ ഒഴിച്ചുകൊണ്ടിരുന്ന ജലമായിരുന്നു. എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഈ ചെടിയിൽ നമ്മൾ ഒഴിച്ചുകൊണ്ടിരുന്നത് മദ്യമായിരുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു? ഇതിൽ നിന്നൊന്നും മനസ്സിലായോ? നമ്മുടെ വയറ്റിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെടി വളർന്ന നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും. നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോവുകയും ചെയ്യും, നമ്മൾ പൂർവാധികം ആരോഗ്യവനായിട്ട് ഇരിക്കുകയും ചെയ്യും. അമ്മച്ചി കേട്ടില്ലേ? സെമിനാർ കഴിയുമ്പോ പാപ്പച്ചൻ മേടയിലേക്ക് ഒന്ന് വരണം. അച്ഛോ, ഇനി ഞാൻ പോയിക്കോട്ടെ, എനിക്ക് നാടകത്തിന്റെ റിഹേഴ്സൽ ഉണ്ട്. മകനെ പാപ്പച്ച, എന്തോ ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പ. നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ. കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച് ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. ആട്ടെ, നീ നമ്മളെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം എഴുതി. അച്ഛൻ എന്തു വർത്താനീ പറയണേ, സമയം കിട്ടണ്ടേ? ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പ്രശ്നത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി. പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ? നോക്കണ്ടാലോ, അവര് വായിക്കണ്ട. പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല. അച്ഛോ, ഈ പശ്ചിമത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോട് അനുബന്ധിച്ച് എന്റെ ഒരു നാടകമുണ്ട്, അതൊന്നും വന്ന് അച്ഛൻ കണ്ടു നോക്ക്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ കൃത്യം 5 മണിക്ക് പശ്ചിമത്തോട് പഞ്ചായത്ത് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് അതിഗംഭീരമായ സ്വീകരണം നൽകുന്നതാണ്. നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ MKS വാര്യർ പങ്കെടുക്കുന്ന ഈ ചടങ്ങിൽ ജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സമ്മേളനാനന്തരം പശ്ചിമത്തോട് പ്രതിഭാത്യ കേസിലെ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ ദുഷ്യത്തിന്റെ പകൽ എന്ന നൃത്ത നാടകം ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഹാർദവുമായി ക്ഷണിച്ചു കൊള്ളുന്നു. മതി മതി മതി, ഇനി പാട്ട് നോക്കാം. നാടകം തുടങ്ങുന്നതിന് പോയിക്കാനുള്ള പാട്ടാ. ഒരു പണി മൈക്ക് വിടുന്ന ഞാൻ അനൗൺസ് ചെയ്യാം. പാത്രം തൊണ്ടക്ക് അതൊക്കെ ഞാൻ ശരിയായിക്കോളാം. നിന്റെ രണ്ട് കൈ കൊണ്ട് എന്നെ കഴിച്ചു അമർത്തി പിടിക്കേ. എന്റെ കൊലപ്പുള്ളി അങ്ങനെ പിടിക്കേ. പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ കൃത്യം 5 മണിക്ക് പശ്ചിമത്തോട് പ്രതിഭാത്യേറ്റ് സമരിപ്പിക്കുന്നു. കഴുത്തെന്ന് പറ ശ്വാസം മുട്ടുന്നു. ഓരെ പാപ്പി, പാപ്പി പാച്ചോ, നിക്കട വരതൂറുകളെ, നിങ്ങൾ എങ്ങോട്ടെ കാലത്തെ തന്നെ? നാടകത്തിന്റെ കഷ്ടപ്പെട്ടും പുല്ലരിഞ്ഞും പശുവിനെ കറന്നും ജീവിക്കുമ്പോ അവന്റെ ഒടുക്കത്തൊരു നാടകം. അല്ല, പാപ്പച്ചൻ പറഞ്ഞിട്ടാ. സുന്ദരേശനാ? ഏത് സുന്ദരേശൻ? എടാ, മര്യാദയ്ക്ക് ഒരു ജോലി ചെയ്ത് വയസ്സ് കാലത്ത് ഈ തള്ളയ്ക്ക് നായി കഞ്ഞി കൊടുക്കണം വല്ല വിചാരണ്ട? എനിക്ക് തരണ്ട. എടാ, നാടകം എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പേ വല്ലം തിന്നണങ്ങ ദൈവം വിചാരിക്കണം. തന്റെ ഭാര്യ ഞാനൊരു സംവിധായകനും നാടകകൃത്തുമാണ്. ഈ പശുവിന് കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാരെ കൊണ്ട് പുല്ല് തീറ്റി മര്യാദയ്ക്ക് കൊണ്ടുപോയി തീറ്റിക്കട. അവന്റെ ഒരു നാടകം. അമ്മച്ചിക്ക് ഏതായാലും കലാബോധം ഇല്ല. നിനക്കെങ്കിലും കലാബോധം ഉണ്ടാവെന്ന് ഞാൻ വിചാരിച്ച. ഇങ്ങോട്ട് വാ.